Hi friends, welcome to my channel Easy Recipe Tasty Recipe with Veenashiva. ഇന്ന് നമുക്കൊരു പഴംപൊരി തയ്യാറാക്കാം. അതിനു മുമ്പ് ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ സാധാരണ രീതിയിൽ തന്നെയാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് പുതിയതായി ഒന്നും ചേർക്കുന്നില്ല. ഞാനിത് തയ്യാറാക്കുന്ന രീതി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഇതിനായി എടുത്തിട്ടുള്ള സാധനങ്ങൾ പരിചയപ്പെടാം. പഴുത്ത നേന്ത്രപ്പഴം ചെറുതായി നീളത്തിൽ കട്ട് ചെയ്തത്, 1.5 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഇത് ഞാൻ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്, 3-4 ടേബിൾ സ്പൂൺ ഷുഗർ, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ സോഡാപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കൂടെ നമുക്ക് മാവ് തയ്യാറാക്കാൻ ആവശ്യമായ വെള്ളം, ഓയിൽ, ഇത്രയാണ് നമുക്ക് ആവശ്യം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ നമ്മുടെ മൈദ, അരിപ്പൊടി, ഷുഗർ, ഒപ്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, സോഡാപ്പൊടി ഇവ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വെള്ളം ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ലൂസായി പോകരുത്, ഒരുപാട് കട്ടിയിലും ആവരുത്. ഞാനതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് റെഡിയായി. ഇത് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി പഴംപൊരി റെഡിയാക്കി എടുക്കാം. ഇത് നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്യുക. ഈ സമയം ഒരു പാനിൽ കുറച്ച് ഓയിൽ ചൂടാവാൻ വെച്ചിരുന്നു. ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം മാവിൽ മുക്കി ഓരോന്നായി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ പഴം ഇട്ട് കൊടുത്തിരുന്നു. ഒരു സൈഡ് വെന്ത് വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊരു സൈഡ് വെന്ത് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരുപാട് സമയം എടുക്കരുത്, സമയം എടുത്താൽ കരിഞ്ഞു പോകും. അതുപോലെ ഒരുപാട് തീ കുറച്ച് വെക്കുകയും ചെയ്യരുത്, തീ കൂട്ടിയും വെക്കരുത്. അപ്പോൾ ഇത് ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ സൈഡ് കൂടി വെന്ത് വരട്ടെ. അപ്പോൾ ഇത് രണ്ട് സൈഡും നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന എല്ലാ പഴവും വറുത്തെടുക്കണം. ഇപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന നേന്ത്രപ്പഴം മുഴുവൻ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുതേ. ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു ഡിഷുമായി കാണുന്നവരൊക്കെ ബൈ, സീ യു ഫ്രണ്ട്സ്.